കൂട്ടുകാരെ, കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ടോ ചുമയൊക്കെ വന്നാൽ ഇഞ്ചി പിഴിഞ്ഞ് അതിൻ്റെ നീര് തേനിൽ ചാലിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇഞ്ചി തിളപ്പിച്ച വെള്ളം കൊടുക്കാം. കാര്യം ഇതൊരു നാച്ചുറൽ അനാൽജസിക്കാണ്, വേദന സംഹാരിയാണ്. പിന്നെ ഒരു ആൻറ്റി ഇൻഫെക്ഷ്യസ് ഏജൻ്റ് ആയതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോഴേക്കും പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് ആശ്വാസം കണ്ടെത്തും. പിന്നെ കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ അല്പം രാസനാദിപ്പൊടി നെറുകയിൽ തടവി കൊടുക്കുക. ഇങ്ങനെ കൊടുത്താൽ തന്നെ രോഗങ്ങൾ വരുന്ന അളവ് കുറവായിരിക്കും. പിന്നെ നമ്മുടെ ശ്വാസകോശത്തിനുണ്ടാകുന്ന ബ്രോങ്കൈറ്റിസ് അങ്ങനെയുള്ള അസുഖങ്ങളെയൊക്കെ അത് തടഞ്ഞു നിർത്തും. ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതിൽ ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള റെമഡിയാണ് ചെറുപുള്ളി, വറുത്ത ജീരകം, പനങ്കൽക്കണ്ടം. ഇത് മൂന്നും നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ചെറിയ ഉരലിട്ട് ചതച്ചതിന് ശേഷം അതിൻ്റെ നീരെടുത്ത് ഒരു ഗോപിചന്ദനാദി ഗുളികയോ ധന്വന്തരം ഗുളികയോ ഗോരോചനാദി ഗുളികയോ ചേർത്ത് ചാലിച്ച് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങളുടെ നാവിൽ പുരട്ടി കൊടുക്കുക. ഒരു ഗുളിക എടുത്താൽ മതിയാവും. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ പറഞ്ഞ ഗുളികളൊന്നും ഇല്ലെങ്കിൽ, ഇതിപ്പോൾ നമ്മൾ ഈ ഗുളികളൊന്നും ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല, അല്ലെങ്കിൽ ഈ 3 ചേരുവയും ചേർത്ത് അതിൻ്റെ നീരെടുത്ത് കൊടുത്താലും നല്ല എഫക്റ്റീവായിരിക്കും. ചെറുപുള്ളി ഒരു നാച്ചുറൽ എക്സ്പെക്ടറൻ്റാണ്. അതായത് കഫത്തെ ഇളക്കാനായിട്ടുള്ള ഇതിന് പ്രകൃതിദത്താലുള്ള കഴിവ് നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് നല്ല ആശ്വാസം കണ്ടെത്തും. അപ്പോൾ നമ്മുടെ ശ്വാസകോശത്തിലുള്ള കഫത്തെയൊക്കെ അത് പുറന്തള്ളാൻ സഹായിക്കും. പിന്നെ ഈ ജീരകവും പനങ്കൽക്കണ്ടവും ചേർക്കണമെന്ന് പറഞ്ഞല്ലോ. ഒരു കാരണവശാലും ശർക്കര, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളപ്പോൾ, കഫക്കെട്ടൊക്കെ ഉള്ളപ്പോൾ ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാര്യം ശർക്കരയിൽ കാൽഷ്യം കാർബണേറ്റ് ഉണ്ട്. അത് കഫക്കെട്ടുള്ള അവസരത്തിൽ അത്രയ്ക്ക് നല്ലതല്ല. പിന്നെ നിങ്ങളുടെ വീട്ടിൽ പനിക്കൂർക്ക ഉണ്ടെങ്കിൽ പനിക്കൂർക്ക ഒന്ന് ചതച്ച് പിഴിഞ്ഞതിൻ്റെ നീരെടുത്ത് അല്പം രാസനാദിപ്പൊടിയും ചേർത്ത് കുഞ്ഞുങ്ങളുടെ നെറുകയിൽ തടവി കൊടുക്കുക. കച്ചൂരാതി ചൂർണം ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാവുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് രോഗത്തിൽ നിന്നും വിമുക്തി നേടാനായിട്ട് വളരെ സഹായിക്കുന്ന ഒരു കൂട്ടാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ പനിക്കൂർക്കയൊക്കെ ഒരു തൊടിയിൽ നട്ടുവെക്കാനായിട്ട് വലിയ അധ്വാനമൊന്നുമില്ല. പിന്നെ തുളസിയും ഇഞ്ചിയും കൂടി തിളപ്പിച്ച് വെള്ളം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരു കാരണവശാലും ചൂടുള്ള വെള്ളത്തിൽ തേൻ ചേർത്ത് നിങ്ങൾ കൊടുക്കരുത്. പിന്നെ തുളസി വെറുതെ ചവച്ചരയ്ക്കാൻ നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങളും ഉദ്യമിക്കരുത്. കാരണം ഈ തുളസി ഒരു അസിഡിക് പ്രോപ്പർട്ടി ഉള്ള ഒരു സസ്യമാണ്. നമ്മുടെ വായിലാകട്ടെ ഒരു ആൽക്കലൈൻ എൻവയൺമെൻറ്റാണ്. അതുകൊണ്ട് തന്നെ തുളസി ചവയ്ക്കുന്നത് നല്ലതല്ല. ഈ ചില പഠനങ്ങൾ പറയുന്നത് ഇത് ഡീക്കേസ് ഉണ്ടാക്കുമെന്നാണ്, മെർക്കുറിയുടെ അംശം ഉള്ളതുകൊണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ കാടമുട്ട കൊടുക്കുന്നത് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ശ്വാസകോശ സംബന്ധങ്ങളായ രോഗങ്ങളെ ഒഴിവാക്കാനും നല്ലതാണ്. പല ആൾക്കാർക്കും ഭയം കാടമുട്ട കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവുമെന്നാണ്. അപ്പോൾ ജീരകവും അല്പം ഇന്ദുപ്പും കൂടി ചേർത്ത് കൊടുത്താൽ ആ പ്രശ്നത്തിനൊരു പരിഹാരമായി. നിങ്ങൾ വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് അസുഖങ്ങളുള്ളപ്പോൾ തീർച്ചയായിട്ടും ബേക്കറി പലഹാരങ്ങളും തൈരും ഉണക്കമീൻ കൂടാതെ തണുത്ത ഭക്ഷണങ്ങൾ, മത്സ്യമാംസാദികൾ, ഉഴുന്ന് ഇതൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. തേന് ഇടയ്ക്കിടയ്ക്ക് പനിക്കൂർക്കയോ തുളസിയോ ഒക്കെ ചാലിച്ച് കൊടുക്കുക. കുട്ടികൾക്ക് അല്പം കുളിക്കാനായിട്ടുള്ള ഇത് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുളിക്കുന്ന വെള്ളത്തിൽ അല്പം കടുക്കാത്തോടിട്ട് കുളിപ്പിക്കുക. ഒരു കാരണവശാലും കുഞ്ഞുങ്ങളുടെ തലയിൽ തിളച്ച വെള്ളം അല്ലെങ്കിൽ ചൂടുള്ള വെള്ളം ഒരിക്കലും ഉപയോഗിക്കരുത്. ഇനി എത്ര അസുഖമുള്ള കുട്ടിയാണെങ്കിലും ചൂടുള്ള വെള്ളം തലയിൽ ഒഴിക്കാണ്ടിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞു ശർക്കര ഉപയോഗിക്കാണ്ടിരിക്കുകയെന്ന്. പിന്നെ ചെയ്യാവുന്നൊരു കാര്യം, നമ്മുടെ നുറുക്കരി നമ്മളാണെങ്കിൽ സാധാരണ കഞ്ഞി വെച്ച് കൊടുക്കുന്നത് പോലെ കൊടുക്കാണ്ട് അതൊന്ന് വറുത്തതിന് ശേഷം കഞ്ഞി വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ദഹിക്കാനും കുട്ടികൾക്ക് ഇഷ്ടപ്പെടാനും ഒക്കെ സാധ്യതയുണ്ട്. ഉപ്പ് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഇന്ദുപ്പ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുട്ടികളെ ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ അടച്ചു പൂട്ടിയിടാണ്ട് പരമാവധി അവരെ പുറത്തിറങ്ങി നടക്കാനൊക്കെ അനുവദിക്കുക. അപ്പോൾ തന്നെ അവർക്ക് കുറച്ച് രോഗപ്രതിരോധ സംവിധാനമൊക്കെ അവരുടെ വർക്ക് ചെയ്യാൻ തുടങ്ങും. പിന്നെ കുട്ടികൾക്ക് നല്ല ഭക്ഷണങ്ങൾ കൊടുക്കുന്ന ശീലം ഉണ്ടാക്കുക. വീട്ടിൽ അല്പം വയമ്പ് എടുത്ത് സൂക്ഷിക്കുന്നത് നല്ലതാണ്. പിള്ളൈ മരുത്വം എന്നാണ് ഇതിന് പറയുന്നത്. ഒരുവിധപ്പെട്ട പീഡിയാട്രിക് ഡിസോർഡേഴ്സിനൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു കൂട്ടാണിത്. ഇത് അല്പം അരച്ച് അല്ലെങ്കിൽ പൊടി ഉണ്ടെങ്കിൽ അതിൻ്റെ പൊടി അല്പം മഞ്ഞളും തേനും കൂടി ചേർത്ത് കൊടുത്താൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഉറുമ്പോ ഇൻസെക്ട് ബൈറ്റൊക്കെ ഉണ്ടായാൽ അവിടെയൊക്കെ പുരട്ടി കൊടുത്താൽ നല്ല എഫക്റ്റാണ്. പിന്നെ തിളപ്പിക്കുന്ന വെള്ളത്തിലേക്ക് അല്പം വയമ്പിൻ്റെ പൊടിയോ അയമ്പോ അല്പം കോലരക്കും കൂടി ഇട്ട് തിളപ്പിച്ച് കുട്ടികളെ കുളിപ്പിച്ചാൽ തന്നെ കുട്ടികൾക്ക് രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടുന്നതിൽ നിന്നും ഒരാശ്വാസം കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ, നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തെ അറിവുകൾ ഇഷ്ടമായി എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്കൊക്കെ ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നൽകുന്ന പിന്തുണയും സഹകരണവുമാണ് നമ്മളെ നിലനിർത്തുന്നത്. എല്ലാവർക്കും ആരോഗ്യം നേരുന്നു. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പാലിക്കുക. മറ്ററിവുകളുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.